ഹായ് ഗൈസ് വെൽക്കം ബാക്ക് ടു ഹോളിവുഡ് കോർണർ. എൻ്റെ ഒരു ഫേവറേറ്റ് ക്യാരക്ടറാണ് ചെയിൻസോ മാനിലെ ഡെഞ്ചി എന്ന് പറയുന്നത്. സോ ഡെഞ്ചിയെക്കുറിച്ചുള്ള കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. സോ ഗൈസ് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഡെഞ്ചി വെറും 16 വയസ്സുള്ള ഒരു ടീനേജ് പയ്യനാണ്. 1980 ഡെഞ്ചി ജനിച്ചത്. ഡെഞ്ചിയും പവറും തമ്മിലുള്ള റിലേഷൻ വളരെ സ്ട്രോങ് ആണ്. പവറിന് എന്ത് പ്രശ്നം വന്നാലും ഡെഞ്ചി എപ്പോഴും ഒപ്പം ഉണ്ടാവും. ഡെഞ്ചിക്ക് പവറിനോട് ഒരു തരത്തിലുള്ള റൊമാൻറ്റിക്കോ അല്ലെങ്കിൽ സെക്ഷൽ ഇമോഷൻസോ തോന്നിയിട്ടില്ല. ഡെഞ്ചി വലിയൊരു ഇൻ്റലിജൻ്റ് ഒന്നുമല്ല, ബട്ട് ഡെവിൾസിനെ കൊല്ലുന്ന കാര്യത്തിൽ ഡെഞ്ചിക്ക് വളരെ അധികം ബുദ്ധിപരമായിട്ടുള്ള ഐഡിയാസ് തോന്നാറുണ്ട്. ഡെഞ്ചി ചെയിൻസോ മാനായിട്ട് മാറിക്കഴിഞ്ഞാൽ അവൻ വളരെ റൂത്ത്ലെസ്സും അഗ്രസീവും വളരെ ബ്ലഡ് തേഴ്സ്റ്റിയുമായിരിക്കും. പോപ്പുലാരിറ്റി പോളിൽ ഡെഞ്ചി 5ാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. ചെയിൻസോ മാൻ ക്രിയേറ്റർ ആയിട്ടുള്ള ഫൂജിമോട്ടോയുടെ ഫേവറേറ്റ് ക്യാരക്ടർ ഡെഞ്ചിയാണ്. ഡെഞ്ചി ലവിന് വേണ്ടി വളരെ ഡെസ്പറേറ്റ് ആണ്. ഡെഞ്ചിക്ക് ലവ് എന്താണെന്നറിയാനും അത് ഫീൽ ചെയ്യാനും ആഗ്രഹമുണ്ട്. പൊച്ചീറ്റ ഡെഞ്ചിയെ ഒരു റിയൽ ഫ്രണ്ടായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഡെഞ്ചിക്ക് ലാസ്റ്റ് നെയിം ഇല്ല. ഡെഞ്ചിക്ക് എഡ്യൂക്കേഷൻ കിട്ടാത്തത് കൊണ്ട് തന്നെ അവന് എഴുതാനോ വായിക്കാനോ അറിയില്ല. എല്ലാവർക്കും ലൈഫിൽ ഓരോ ഡിസയേഴ്സ് ഉണ്ടാവും. എന്നാൽ ഡെഞ്ചിയുടെ മെയിൻ ഫോക്കസ് എന്നത് സർവൈവ് ചെയ്യുക, പൈസ ഉണ്ടാക്കുക എന്നത് മാത്രമാണ്. ഡെഞ്ചിയെ കൊല്ലുക എന്നത് വളരെ ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. ഡെഞ്ചിയെ എന്തൊക്കെ ചെയ്താലും ഡെഞ്ചി മരിക്കൂല, കാരണം അത്രയ്ക്ക് പവർഫുള്ളാണ്. മാങ്കയിൽ പബ്ലിക് സേഫ്റ്റി ആർക്ക് ചാപ്റ്റർ കഴിയാനാവുന്നതിൻ്റെ അടുത്ത് ക്ലൈമാക്സിലൊക്കെ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഡെഞ്ചിയുടെ പവറൊക്കെ. ചെയിൻസോ മാൻ മൈ ഹീറോ അക്കാഡമിയുടെ ചാപ്റ്റർ 259 ചെറിയൊരു ക്യാമിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് സൈഡിൽ നോക്കി കാണാൻ പറ്റും. ഡെഞ്ചി ചെയിൻസോ മാൻ ഡെവിൽ ഹൈബ്രിഡ് ആവുന്നതിന് മുമ്പ് അവനൊരു മാരക രോഗം ഉണ്ടായിരുന്നു. അവൻ്റെ അമ്മ ആ ഒരു ഡിസീസ് കാരണമാണ് മരിച്ചത്. ഡെഞ്ചി ചെയിൻസോ മാൻ ആയതിനു ശേഷം പൊച്ചീറ്റ ഡെഞ്ചിയുടെ ആ അസുഖം ക്യൂർ ചെയ്തു. ഡെഞ്ചി വളരെ ഫണ്ണി ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. പല ടീനേജേഴ്സിനും റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. സോ എനിക്ക് ഡെഞ്ചിയെ ഭയങ്കര ഇഷ്ടമാണ്. ഡെഞ്ചിയുടെ പുതിയ ഒരു ആർക്കിലോട്ട് വരുമ്പോൾ ഡെഞ്ചി വളരെ ഫണ്ണിയാണ്. അതിലൊരു എക്സാമ്പിൾ പറഞ്ഞാൽ ഡെഞ്ചി ഹൈസ്കൂളിൽ പഠിക്കുകയാണ്. അപ്പം ഡെഞ്ചി ഗേൾസിന് മാത്രമായിട്ട് ഒരു ചെയറാവും. 10 എണ്ണ് കൊടുത്താൽ ഡെഞ്ചി ഗേൾസിന് വേണ്ടിയിട്ട് ഒരു ചെയറായിട്ട് ഇങ്ങനെ നിൽക്കും. വളരെ ഫണ്ണി ആയിട്ടുള്ള പല ഇൻസിഡൻസും പുതിയ ആർക്കിൽ വന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് അതിനോട് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ. നമ്മൾ മാങ്ക എക്സ്പ്ലനേഷൻ വീഡിയോ നിങ്ങളുടെ ഒരു റെസ്പോൺസ് പോലെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. സോ ഗൈസ്, ചെയിൻസോ മാനിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സ് ആരാന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഏത് ക്യാരക്ടറിനെ കുറിച്ചുള്ള വീഡിയോ വേണമെന്നും കമൻറ്റ് ചെയ്യുക. സോ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ഹോളിവുഡ് കോർണർ സൈനിങ് ഔട്ട്.